ഹായ്, എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഒരു പൊട്ടറ്റോ വെച്ചിട്ടുള്ള ക്രോക്കറ്റ്സ് ആണ്. അപ്പോൾ അതെങ്ങനെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പുഴുങ്ങിയെടുത്തൊരു പൊട്ടറ്റോ ആണ് വേണ്ടത്. എനിക്ക് പുഴുങ്ങിയെടുത്ത പൊട്ടറ്റിന് ഈ കാണുന്ന പോലെ നല്ല ഗ്രേറ്റർ വെച്ചിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്തിട്ടാണ് ഇടുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് സവാള അത് ചോപ്പ് ചെയ്തിടുക. പിന്നെ ഇത് കുറച്ച് പച്ചമുളകാണ്. അത് വേണമെങ്കിൽ ഇപ്പോൾ ഈ സ്പൈസി ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, നിർബന്ധമില്ല, ഓപ്ഷണലാണ്. അതിനൊപ്പം തന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പ്, അത് ആവശ്യത്തിന് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ കുരുമുളക്, നന്നായിട്ട് ക്രഷ് ചെയ്ത കുരുമുളകാണ്. ഇനി അടുത്തായി വേണ്ടത് കുറച്ച് ജീരകത്തിൻ്റെ പൊടി. പിന്നെ വേണ്ടത് മല്ലിയില, അത് നന്നായിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് 2 ടൈപ്പ് ക്രോക്കറ്റ്സ് ആണ്. ഒന്ന് ചീസ് വെച്ചും ഒന്ന് നോർമൽ ക്രോക്കറ്റ്സും നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അടുത്തായി നമുക്ക് വേണ്ട കുറച്ച് ബാറ്ററാണ്. അപ്പോൾ അതിന് വേണ്ടത് 2 മുട്ട പൊട്ടിച്ചിടുക. അതിനകത്ത് നമുക്ക് കുറച്ച് മൈദ, ഇപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ബാറ്ററിൽ നമ്മൾ മുക്കുക. അതിന് ശേഷം നേരെ ബ്രെഡ് ക്രംസിലേക്ക് ഇടുന്നു. ബ്രെഡ് ക്രംബിൽ നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം.
എന്നുള്ള കമൻസുകൾ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ, ബൈ.